പലരും ഇങ്ങനെ ചുമ കൊണ്ട് ബുദ്ധിമുട്ടുകയാണല്ലേ, ഈ വിട്ടുമാറാത്ത ചുമ. ഈ ഒരു ചുമ വന്നിട്ട് നിങ്ങൾക്ക് മാറിയില്ല അല്ലേ? കേരളത്തിൽ ഇപ്പോൾ ഒരു 2-3 മാസത്തോളമായിട്ട് ഈ ഒരു ചുമ കാണുന്നുണ്ട്. ഈ ഒരു വൈറൽ ചുമയെ എങ്ങനെ നമുക്ക് നേരിടാൻ നോക്കാം. പ്രധാനമായിട്ടും തൊണ്ടവേദന, അതുപോലെ ആഴ്ചകളോളം നിലനിൽക്കുന്ന ചുമ, പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിൽ ഉറങ്ങാനൊക്കെ ഭയങ്കര പ്രയാസം അനുഭവപ്പെടുന്നു. എന്നാൽ ഒരു നേരിയ പനി, അതേപോലെ ശക്തമായിട്ടുള്ള ശരീരവേദന, നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, അതുപോലെ ശബ്ദം നഷ്ടപ്പെടുക എന്നിവയൊക്കെയാണ് ഈ പ്രധാന ലക്ഷണങ്ങളായിട്ട് കണ്ടുവരുന്നത്. നമുക്ക് ഇതിനെ എങ്ങനെ നേരിടാമെന്ന് നോക്കാം. സാധാരണ രീതിയിൽ ഒരു 2-3 ദിവസത്തിനുള്ളിൽ പനിയും അതുപോലെ തന്നെ ഒരാഴ്ചക്കുള്ളിൽ ചുമയൊക്കെ മാറിപ്പോവേണ്ടതാണ്. എന്നാൽ അതിന് ശേഷവും ശക്തിയായിട്ടുള്ള പനിയോ ചുമയോ ശരീരവേദനയോ അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള കഫമോ രക്തം കലർന്നിട്ടുള്ള കഫമോ അതുപോലെ ശ്വാസം മുട്ടൽ, നെഞ്ചുവേദന ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. സ്വയം ചികിത്സ ഒഴിവാക്കുക. എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക. പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം, തണുത്ത ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. മാക്സിമം ഇളം ചൂടോട് കൂടിയിട്ടുള്ള ഭക്ഷണവും വെള്ളവും കഴിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ദിവസത്തിൽ ഒരു 2-3 തവണ ആവി പിടിക്കുക. അതുപോലെ തന്നെ ചെറു ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിച്ച് ഗാർഗിൾ ചെയ്യുക. അതുപോലെ തന്നെ മാസ്ക് ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ക്രൗഡിലേക്കൊക്കെ പോകുന്നത് പരമാവധി ഒഴിവാക്കുക. ഒരു സാമൂഹിക അകലം പാലിക്കുക. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി കുറവുള്ള ആളുകൾ, അതായത് ഷുഗർ പേഷ്യൻസ്, ക്രോണിക് ലിവർ ഡിസീസ് ഉള്ള ആളുകൾ, കിഡ്നി ഡിസീസ് ഉള്ള ആളുകൾ, അതുപോലെ തന്നെ ക്യാൻസർ രോഗികളൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.